വസ്തുക്കച്ചവടത്തിന് ജി എസ് ടി ഏർപ്പെടുത്താനുള്ള കേന്ദ്ര നീക്കം സംസ്ഥാനത്ത് റിയൽ എസ്റ്റേറ്റ് സ്തംഭനത്തിനിടയാക്കുമെന്ന ആശങ്ക. നോട്ട് നിരോധനത്തെ തുടർന്ന് പകുതിയോളം കുറഞ്ഞ ഭൂമി കച്ചവടം ജി എസ് ടി വരുന്നതോടെ വലിയ പ്രതിസന്ധിയിലേക്ക് നീങ്ങുമെന്നാണ് വിലയിരുത്തൽ. കേന്ദ്ര തീരുമാനത്തെ എന്ത് വില കൊടുത്തും ചെറുക്കുമെന്ന നിലപാടിലാണ് കേരളം. നികുതി വരുമാനം വഴി സർക്കാരിന് വലിയ നേട്ടമുണ്ടാക്കാവുന്ന റിയൽ എസ്റ്റേറ്റ് മേഖല ചരക്ക് സേവന നികുതിക്ക് പുറത്താണെന്ന തിരിച്ചറിവും ഒപ്പം ഈ മേഖലയിലെ കള്ളപ്പണത്തിന് തടയിടാമെന്ന വാദവുമാണ് കേന്ദ്ര സർക്കാരിന്. കെട്ടിട നിർമ്മാണത്തിനടക്കം 12% നികുതി ഉണ്ടെന്നിരിക്കെ ഭൂമി ക്രയവിക്രയങ്ങൾ ജി എസ് ടിക്ക് പുറത്തുമാണ്. എന്നാൽ 8% സ്റ്റാമ്പ് ഡ്യൂട്ടി അടക്കം ശരാശരി 10% അധിക ചെലവ് വരുന്ന സംസ്ഥാനത്തെ ഭൂമി കൈമാറ്റങ്ങൾക്ക് കേന്ദ്ര തീരുമാനം വൻ തിരിച്ചടിയാകുമെന്നാണ് വിലയിരുത്തൽ. പോരാത്തതിന് നോട്ട് നിരോധനത്തെ തുടർന്ന് പ്രതിസന്ധി നേരിടുന്ന റിയൽ എസ്റ്റേറ്റ് മേഖല നഷ്ടക്കണക്കിൽ നിന്ന് കരകയറിയിട്ടുമില്ല. റിയൽ എസ്റ്റേറ്റ് മേഖല തകർന്നു കിടക്കുക. ഈ തകർന്നിരിക്കുന്ന സാധനത്തിൻ്റെ പുറത്ത് ഇനിയും ഒരു ടാക്സ് തലയിൽ കൂടെ ചുമത്തുമ്പം തീർച്ചയായിട്ടും ഈ മേഖല, പ്രത്യേകിച്ച് കേരളത്തിൽ, വലിയൊരു ആശങ്ക നമുക്ക് നിൽക്കുന്നുണ്ട്. കഴിഞ്ഞ ഒരു വർഷമായി ഭൂമി കച്ചവടത്തിൽ ശരാശരി 50% ഇടിവുണ്ട്. സ്റ്റാമ്പ് ഡ്യൂട്ടി 6-ൽ നിന്ന് 8 ആക്കി ഉയർത്തിയിട്ടും കിട്ടിയത് പ്രതീക്ഷിച്ച വരുമാനത്തിന്റെ 1/3 മാത്രം. ന്യായവില വർധനയുടെ ആനുകൂല്യവും ഖജനാവിലെത്തിയില്ല. ഇതിനെല്ലാം പുറമെ ഭൂമി കൈമാറ്റങ്ങൾക്ക് ജി എസ് ടി ചുമത്തിയാൽ അത് ഏറെ ബാധിക്കുന്നത് വ്യക്തിഗത കൊടുക്കൽ വാങ്ങലുകളെ ആയിരിക്കുമെന്നാണ് വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ നിലവിലുള്ള നികുതി നിരക്കിനകത്ത് നിൽക്കുന്ന വിധമല്ലാതെ ചരക്ക് സേവന നികുതി അംഗീകരിക്കാനാകില്ലെന്ന നിലപാടിലാണ് സംസ്ഥാന സർക്കാർ. സ്റ്റാമ്പ് ഡ്യൂട്ടി സംവിധാനം നിലനിർത്തിക്കൊണ്ടല്ലാതെ ഒരു പരിഷ്കാരവും സാധ്യമല്ലെന്നും നിയമപരമായി നേരിടുമെന്നും ധനവകുപ്പ് അറിയിച്ചു. CP അജിത, ഏഷ്യാനെറ്റ് ന്യൂസ്, തിരുവനന്തപുരം.